അത്യാവശ്യം വലിയ തൂളിയാണ് അടിച്ചേക്കുന്നത്. നല്ല വലിയുണ്ടായിരുന്നു സംഭവം. അല്ലെങ്കിൽ നല്ല പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. അത്തോട്ടാണ് കണ്ടില്ലേ, നല്ലപോലെ ഹുക്കായിട്ടുണ്ട്. അത് നമ്മളങ്ങ് പൊക്കി കയറ്റി കിടിലായിട്ടാണെങ്കിൽ ഹുക്കായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൂളിയാണ്. നമുക്ക് ഇനിയും കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനെയും പിടിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവൻ അടിച്ചപ്പോൾ എന്തായാലും വീഡിയോ പിടിക്കാൻ തീരുമാനിച്ചു. നല്ല വലിപ്പമുള്ള തൂളിയാണ്. നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കഴിക്കാനായിട്ട് കുറച്ച് ബജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മണം അടിച്ച് വന്നതാണ് നായ്ക്കുട്ടി. പേടിച്ചാണ് അധികം വന്നത്, ഓടി. ഇന്ന് നമുക്കെന്തായാലും അത്യാവശ്യം തരക്കേടില്ലാതെ നല്ല മീനെ കിട്ടി. 4 മീനെ കിട്ടിയുള്ളെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പരിപാടി നിർത്തുവാണ്. വേറെ ചേട്ടന്മാരും ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ വന്ന ചേട്ടനെ ഫസ്റ്റിലെ അടിച്ചൊരു കരിമീനാണ്. പുളി ചെറുതാണ്, എന്നാലും വറുത്തങ്ങോട്ട് അടിക്കണം ഇതിനെ. നമ്മൾ പിടിച്ചിട്ടേക്കുന്ന മീനെ കോർക്കാൻ പോവാണ്. ഇതിനകത്ത് കോർത്തിട്ട് ഇനി കൊണ്ടുപോവാം. പിടിക്കാനെല്ലാം നല്ല ഫ്രഷായിട്ട് എടുത്തിട്ടുണ്ട്. ഉറക്കം ചാടിപ്പോയി. നമ്മളിതെടുത്ത് ഇങ്ങനെ കോർക്കുക. ഇതിനകത്ത് കോർത്തില്ല. ചാടി എല്ലാം നല്ല കിടിലം വലിപ്പമുള്ള തൂളിയാണ് അടിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വരവ് നഷ്ടമായിട്ടില്ല. ആർക്കെങ്കിലും വേണോ? കൊടുത്തേക്കാം. കമ്പേ പോലും കയറുന്നില്ല. അത്രയ്ക്ക് വലിപ്പമാണ്. കയ്യേലും വെയിറ്റ് നിൽക്കുന്നില്ല. ഒരു 2 അതിലൂടെ അങ്ങ് കണ്ടിച്ച് അടിച്ചു കളയില്ല. നിങ്ങൾ കുറച്ച് നേരത്തെ വരുവാനാണ് നല്ല കിടിലനായിട്ട് വീഡിയോ പിടിക്കാറ്. കയ്യെ വെയിറ്റ് നിൽക്കുന്നില്ല. ഒരു 4 കിലോ എങ്ങനെ വരും? 4 കിലോ പുട്ടുപോലാണ്. 4 കിലോ കൂടുതലുണ്ടല്ലേ? കയ്യെ വെയിറ്റ് നിൽക്കുന്നില്ല.
അളിയനാ പക്ക ഇതിനകത്തിലും കിട്ടും. ആ കോർത്തിട്ടും കിട്ടാൻ ഇങ്ങനെ കഴുകി എടുക്കുകയാണ്. പച്ചയ്ക്ക് വെച്ച തൂളിയാണ് ഇന്നത്തെ കിടിലൻ നാടൻ തൂളി. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് എങ്ങനെ കയറും? കയറാൻ കുറച്ച് ബുദ്ധിമുട്ട്, കാല് കുറഞ്ഞു പോയി. ചെരുപ്പ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മീൻ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. വാച്ചവരെ കണ്ടില്ലയോ നമ്മുടെ ഇന്നത്തെ മീനാണ്, നല്ല കിടിലൻ 4 പിടക്കണ തൂളി. വാച്ചവരെ കണ്ടല്ലോ നമ്മുടെ കിടിലൻ മീൻ പിടുത്തം. നമ്മൾ വീഡിയോ ഇടണമെന്നുള്ളൊരു പ്രിപ്പറേഷന് വേണ്ടി വന്നതല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ പിടിച്ചിടുവാണ്. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ മീൻ പിടുത്തവും നല്ല കിടിലൻ കുക്കിംഗ് വീഡിയോസും നമ്മുടെ ചാനലിൽ ഇനി വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത കിണ്ണ ഒരു വീഡിയോയിലോട്ട് കാണാം. ഓക്കെ.